Spread your wings and fly, go! മച്ചന്മാരെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ നമ്മളെ ബാനർ ആരും ശ്രദ്ധിക്കണ്ട, ഡിലേ ആണ്. ഞാൻ ഒരു ബാനർ ഉണ്ടാക്കിന് ഞങ്ങൾ. അപ്പോൾ ബാനർ അതിന് എന്തായാലും സൈസ് പറ്റില്ലാണ്. അപ്പോൾ അതിൻ്റെ ചെറുതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഡിലേ ആവും കുറച്ച്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വർക്കിന് എന്ത് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഫ്രീ ഫയർ കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിന്ന് ഫ്രീ ഫയർ പൊളിയാണ് മക്കളെ. ഫ്രീ ഫയർ പൊളി എന്താണെന്ന് വെച്ചാൽ ഫ്രീ ഫയറിൽ നിന്ന് വിട്ട് പോയിക്കണം. ഫസ്റ്റ് ഞങ്ങൾ ഫ്രീ ഫയർ നല്ല ഇഷ്ടമാണ്. ഫുൾ അയിമത്തിന് അടിച്ചിനി ഒന്ന് പറഞ്ഞാൽ സോക്കെ. അങ്ങനെ ഞങ്ങൾ ഫുള്ള് മാറ്റി ബസ് സിമുലേറ്റർ പഠിച്ചു. മൈൻക്രാഫ്റ്റും ബസ് സിമുലേറ്ററും പിന്നെ ഫ്രീ ഫയർ തന്നു. ഫ്രീ ഫയർ ഒരാട്ടം കളിച്ച് കഴിഞ്ഞാൽ പോയിട്ടില്ല. അതാണ് ഫ്രീ ഫയർ എന്ന് പറയുന്നത്. സോക്കെ ഇതൊക്കെയാണ് നമ്മളെ ചാനലിൽ നമ്മളെ സ്റ്റുഡിയോകൾ കാണിച്ചത്. എഡിറ്റ് ചെയ്യേണ്ട ആപ്സൊക്കെ ഞാൻ കൊടുക്കാം. ജസ്റ്റ് ഫോളോയിൽ ഇതൊക്കെ ഞാനില്ല ഈ ജസ്റ്റ് ഫോളോയിലില്ലേ അതും ഗെയിമാണ്. കാർ പാർക്കിങ് അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തേക്കണേ. അതൊന്നും നമുക്ക് വേണ്ട. നമ്മൾ സൈഡിൽ ഫ്രീ ഫയർ പിക്സാൽ എഡിറ്റ് ചെയ്യാനുള്ളതാണ്. അതിന് തന്നെ ബാനർ ഉണ്ടാക്കാം നമുക്ക്. പിന്നെ ഇൻട്രോ മേക്കർ ഉണ്ട്. ഇൻട്രോ മേക്കർ എന്ന് പറഞ്ഞാൽ അതിനാണ് ഞാൻ ഔട്ട്രോ ഒക്കെ ഉണ്ടാക്കൽ. ഞാൻ പിക്സൽ ലാബ് നിങ്ങൾക്ക് അടിച്ചാൽ കിട്ടും. ഇതും പിന്നെ നിങ്ങൾക്ക് ഇത് ഈ ഇൻട്രോ മേക്കറിൻ്റെ എനിക്ക് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അല്ലെങ്കിൽ പ്ലേ സ്റ്റോർ അടിച്ചാൽ ഫസ്റ്റ് തന്നെയല്ല, കുറച്ചൊന്ന് അടിക്കാക്കിയാൽ നിങ്ങൾക്ക് ഈ ലോഗോ കണ്ട ഇതാണ്ട് കയറ്റിക്കോ. അല്ലാത്തവർക്ക് കിട്ടുന്ന ചിലപ്പോൾ ചില ഫോണിന് കിട്ടില്ല. ഓൽക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ആക്സ് റെക്കോർഡ് ഇത് ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ. ഇത് ഈ ആപ്പത്തെ റെക്കോർഡാണ്. ഈ ആപ്പ് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഇത് അടിച്ച് നോക്കിയാൽ ഫസ്റ്റ് മേലെ തന്നെ വേണ്ട ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. കാരണം ഇങ്ങനത്തെ കുറേയാണ്, നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല. ഇനി യൂക്കട്ടെ അതിൻ്റെ അത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ അടിച്ച് നോക്കിയാൽ മതി. ഞാൻ പറയണ്ട എല്ലാതും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് കിട്ടാത്തതൊക്കെ ചില ഫോണിന് ബാക്ക്ഗ്രൗണ്ട് എറേസർ അതിൻ്റെ ഞാൻ കൊടുക്കാം. ഓക്കെ. പിന്നെ അഡോണ് അത് നിങ്ങൾക്ക് അടിച്ചാൽ കിട്ടും. മൈൻക്രാഫ്റ്റാണ് ഇത്. പിന്നെ നമ്മൾ അത് സ്മാർട്ടി അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അത് എനിക്കിൻ്റെ പണ്ടത്തെ ലോകമല്ലേ. ഇതിനിപ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്രീ ഫയർ ആക്കിയില്ലേ മൈൻക്രാഫ്റ്റ് ബസിലിട്ടൊക്കെ ഉള്ള അന്നത്തെ ലോകമല്ലേ. അതിന് അന്നൊക്കെ മൂടില്ലേ എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ടൂണാപ്പ് ഇതാക്കിയതിനെ കുറേ കഷ്ടപ്പെട്ടുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലോകം ഇഷ്ടപ്പെട്ടതല്ലേ ഇതൊക്കെ. അപ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കൊണ്ടും കൂടിയാണ്. ഒക്കെ നേരെ കിട്ടും ടൂണാപ്പ് അതും കിട്ടും. വിഡ്മൈറ്റ് പറ്റില്ല കാരണം വിഡ്മൈറ്റ് ഇത് നമ്മൾ മിസ് ഗെയിമുമായിട്ട് ഇന്ത്യയിൽ നിന്ന് കയറ്റിയതാണ്. കാരണം ഇത് കയറ്റുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ഫോണിൽ ഇതുണ്ടായിന്. അവൻ്റെ ഫോൺ വാങ്ങി കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ വിഡ്മൈറ്റ് നിരോധിച്ചത്. അപ്പം എൻ്റെ അടുത്തില്ലേന്. അപ്പം ഞാൻ ആൻ്റെ കൂടി സെൻറ്റർ കൂടി കയറ്റിയതാണ് കേട്ടോ. സെൻറ്ററുണ്ട് ക്ലാസ്സിലുണ്ട് അടിച്ച് കേട്ടോ സെൻറ്ററും. പിന്നെ കളറ് അത് ഡ്രോ ചെയ്യാനാണ്. അപ്പോൾ ആനിമേഷനൊക്കെ നമുക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കൈ മാസ്റ്റർ ഉണ്ട്. എല്ലാവർക്കും അടിച്ചാൽ കിട്ടും. ഫെസിലിറ്റർ അതൊക്കെ എന്തൊക്കെയാണ് നമ്മളെ സ്റ്റുഡിയോ കേരള ബസ് മോഡ് ലൈബ്രറി. നമുക്കിതൊന്നും ആവശ്യമില്ല അല്ല ഇതാട്ടോ നമ്മളെ ആപ്പ്. നേരത്തെ വീഡിയോ ഇതൊരു വീഡിയോ കേട്ടോ. എന്തിന് ഇത് കാണുന്നുണ്ടാവും. ഇത് അത്ര വലിയൊരു വീഡിയോ ആണ്. ഇത് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അത് അപ്പോൾ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഇത് ഈ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ വരും കേട്ടോ. നേരത്തെ തീരെ സ്പേസില്ല. ഇപ്പോൾ കുറച്ച് സ്പേസ് ഉണ്ടായതാ. എനിക്ക് ഡിലേറ്റ് ആയി കണ്ടേ. സോ ഓക്കെ ഈ വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നേക്കാരം. ഇത് നല്ല കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കാണും. പ്രശ്നമില്ല. നിങ്ങൾ വീഡിയോ ഉണ്ടോ നമ്മളെ വീഡിയോ വരും. എൻ്റെ എഡിറ്റിങ് ഇത് ഇന്നലെ എഡിറ്റ് ചെയ്ത് വെച്ചാൽ ഇന്നലെ മിഞ്ഞാന്നൊന്നുമല്ല. കുറച്ച് ദിവസം ഇന്നലെ മിഞ്ഞാന്നും അതിന് മുമ്പ് 3 ദിവസം മുമ്പൊക്കെ 4 ദിവസം മുമ്പ് എഡിറ്റ് ചെയ്ത് വെച്ചാൽ അത് അപ്പോഴൊന്നും ഇതിൽ സ്പേസില്ല.
അങ്ങനെ സ്പേസ് ഉണ്ടായതറിയില്ല, വേറെ ആരെങ്കിലും ഡിലീറ്റ് ചെയ്യണം. പിന്നെ ഇപ്പം ഈ സ്പേസ് ഉണ്ടായിന് ഉണ്ടോ. ഇത് പറഞ്ഞ ഇതൊക്കെയാണ് ഐഡിയ പവർ. നമ്മളെ വാട്സപ്പിൽ ഞാൻ കാണിച്ചു തരാം. മിസ്റ്റേക്കിൻ്റെ നമ്പർ ഒക്കെ ഒന്ന് വിളിച്ചു നോക്കാം. സോ ഓക്കെ ഗൈസ്, ഞാൻ നെറ്റ്വർക്ക് പ്രോബ്ലം കൊണ്ട് നമുക്ക് മൾട്ടിപ്ലെയർ കളിച്ചിട്ട് വീഡിയോ ഒക്കെ അത് പറഞ്ഞു. നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് പറ്റില്ല. പിന്നെ ഇതാ നമ്മളെ ഗർന ഫ്രീ ഫയർ മാക്സ് ഇറങ്ങുന്നുണ്ട്. നല്ല ഗ്രാഫിക്സ് ആയിക്കാരം, പക്ഷേ നമ്മളത് കയറ്റുന്നില്ല. നമ്മൾക്ക് ഫ്രീ ഫയർ ഉണ്ട്, ഇതൊക്കെ നമുക്കത് കാണാം. എല്ലാവരും കണ്ടില്ലേ? സോ ഓക്കെ ഗൈസ്, നിങ്ങളെൻ്റെ മുഖം കണ്ടില്ലേ? ഇതാണിപ്പോൾ എൻ്റെ മുഖം, ഇതാണ് ഞാൻ. ഓക്കെ, നമുക്കിന്നത് പരിപാടി അറിയില്ല. ഓനെ എന്നാൽ സോ ഗൈസ്, ഓന് എന്താ പരിപാടിയില്ല, നമുക്കൊന്ന് വോയിസ് അയച്ചു നോക്കാം. ഫ്രീ ഫയർ കളിക്കാണോ? ഞാൻ റെക്കോർഡ് ചെയ്യണേ പറഞ്ഞിക്കണേ. എന്താ അറിയാം, ആ റെക്കോർഡ് എന്താ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്തോ ഒന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. കളി ഇപ്പൊ കഴിയും, ചെന്നേരം വെയിറ്റ് ചെയ്യുമേ. ഇതിപ്പോ കഴിയും, ആ കളി എനിക്ക് തരാം. ഞാൻ ഈ വോയിസ് അയക്കുന്നൊക്കെ റെക്കോർഡ് ചെയ്യണേ. സോ ഓക്കെ, ഓനൊരു കളി കളിക്കാണ് ഗൈസ്, ഓന് കളി കളിക്കണേ. എന്താന്ന് ഞാൻ അറിയാതെ നമ്മുടെ വീഡിയോ എടുക്കാം. ചാറ്റ് ചെയ്തിട്ടോ എന്തേലും ആയിക്കോണ്ടോ. ഓൺലൈനിൽ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. റെക്കോർഡ് ആവണില്ല, എങ്ങനെ പണി ഇറങ്ങും. ഓൺലൈനിൽ വന്നിട്ടുണ്ട്, ഇത് കേട്ടിട്ടുള്ള വാട്സാപ്പിൽ വേറെ ആരപ്പാണ് ഓൻ്റെ മറ്റേ ചാനലിൽ ഓനക്കൊരു വെറുതില്ല. പിന്നെ അതാ പിന്നെ മിസ്റ്റേക്ക് മാറ്റിയെടുക്കും. വാട്ടിയിൽ പോയിക്കാണ്ട് എന്തോ വരുമെന്ന്. സോ ഗൈസ്, നമ്മളങ്ങനെ അവന് വെളുക്കുന്ന കിട്ടില്ല, അവൻ മാച്ചിങ് എന്തൊക്കെ കളിക്കിടന്നു. സോ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിലൊന്നും ചില ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ അല്ല, മ്യൂസിക്കല്ല, അതിലൊന്നും ചില ന്യൂസ് ഉണ്ട്, അതൊക്കെ എല്ലാവരും ക്ഷമിക്കാം. ഓക്കെ, അതൊക്കെ എല്ലാവരും ക്ഷമിക്കാം. ഓക്കെ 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 അതാണ് നമ്മൾ ഇന്നത്തെ മച്ചന്മാരെ കൂട്ടുകാരൻ. നമുക്ക് അടുത്ത കട. ബൈ ബൈ.